ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഉപദേശാമൃതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഉപദേശാമൃത 4ാമത്തെ ഉപദേശമാണ് നമ്മൾ നടക്കേണ്ടത് അല്ലെ. അപ്പൊ 1 മുതൽ 3 വരെ ഉപദേശങ്ങൾ നമ്മൾ പഠിച്ചു. നമ്മളിന്ന് പഠിക്കാൻ പോവാണ്. 1 മുതൽ ഉള്ളതൊന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ട് നമുക്ക് 4ലേക്ക് കടക്കാം. ആരാ പറയാ? പറഞ്ഞോളൂ. വാക്ക്, മനസ്സ്, ക്രോധം, ജിഹ്വ, ഉത്തരം, ഉപസ്ഥം ഈ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ മാതാജിനെ സെറ്റി പോയിട്ട് മ്യൂട്ട് ചെയ്തത് പോയത്. ആരാ പറഞ്ഞോണ്ടിരിക്കുന്നുണ്ടായിരുന്നത്? ശീലമാതാജിയാണോ പറഞ്ഞിരുന്നേ? അല്ല, യശോദ മാതാജി. ഓ, യശോദ മാതാജി ഒന്ന് അൺമ്യൂട്ട് ചെയ്ത് പറഞ്ഞോളൂ. വാക്ക്, മനസ്സ്, ക്രോധം, ജിഹ്വ, ഉത്തരം, ഉപസ്ഥം ഈ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ കഴിവുള്ളവൻ ഭൂമിയെ മുഴുവൻ നിയന്ത്രിക്കാൻ കഴിയും. ഭൂമിയെ മുഴുവൻ നിയന്ത്രിക്കാൻ കഴിയുന്നല്ല, ഭൂമിയെ മുഴുവൻ ശിക്ഷപ്പെടുത്താൻ കഴിയില്ല. ഭൂമിയില് അങ്ങനല്ലേ പറയണ? ഭൂമിയെ മുഴുവൻ നിയന്ത്രിക്കാൻ കഴിയുന്നല്ലേ പറയണ? അങ്ങനെയുള്ളവര് ധീരന്മാരാണ്. അവര് ഭൂമിയിൽ ധീരന്മാരാണ്. എല്ലായിടത്തും ശിഷ്യരെ ഉണ്ടാക്കാനായിട്ട് അല്ലെ, ശിഷ്യരെ സമ്പാദിക്കാൻ കഴിയുന്ന പറയണ അല്ലേ? പറഞ്ഞോളൂ മാതാജി. 2ാമത്തെ പറഞ്ഞോളൂ യശോദ മാതാജി. 2ാമത്തത് അത്യാഹാരം, കഠിനാധ്വാനം, അനാവശ്യമായ സംസാരം, ഭൗതിക ജനങ്ങളുമായിട്ടുള്ള ജനസംഘം, ലൗല്യം, ഈ 6 നിയമങ്ങളിൽ അതിയായ ആസക്തി എന്നിവ. 6 അത്യാഹാര, പ്രയാസം, പ്രജൽപ്പം, നിയമം. ഓക്കെ. 6 കാര്യങ്ങള്. ഹരേ കൃഷ്ണ. പറഞ്ഞ മാതാജി. ഈ 6 കാര്യങ്ങൾ ഉള്ളവർ അവർക്ക് എന്താണ്? പോയോ? യശോദ മാതാജി കേൾക്കുന്നില്ല? ഹരേ കൃഷ്ണ. നെറ്റ് പ്രോബ്ലം ആണോ മാതാജിയുടെ? ഹരേ കൃഷ്ണ. വേറെ ഒരാള് പറയാവോ? അമിതമായ ആഹാരം കഴിക്കുന്നത്, കഠിനാധ്വാനം, അനാവശ്യ സംസാരം, യമനിയമങ്ങളിൽ അമിതമായ ആസക്തി, ഭക്തിയില്ലാത്തവരുമായിട്ടുള്ള കൂട്ടുകെട്ട്, തീവ്രമായ ആഗ്രഹം, ഈ 6 കാര്യങ്ങൾ നമ്മുടെ ഭക്തിയെ നശിപ്പിക്കുന്നവയാണ്. കഠിനാധ്വാനം പറഞ്ഞോ? കഠിനാധ്വാനം പറഞ്ഞു. അപ്പൊ പിന്നെ അടുത്തത് പ്രോത്സാഹിപ്പിക്കുന്ന കാര്യങ്ങള്. അടുത്തത് ഭക്തിയെ പ്രോത്സാഹിപ്പിക്കുന്ന 6 കാര്യങ്ങള്. അടുത്തതല്ലേ പഠിച്ചത്? ഭക്തിയെ പുരോഗതിയിലേക്ക് നയിക്കുന്നത് ഉത്സാഹം കൊണ്ടും. രജു മാതാജി പറഞ്ഞോളൂ. ഭക്തിയെ പുരോഗതിയിലേക്ക് നയിക്കുന്ന 6 കാര്യങ്ങൾ: ഉത്സാഹം കൊണ്ടും വിശ്വാസം കൊണ്ടും ക്ഷമയോടുകൂടി ഇരിക്കുക, ഭക്തിക്ക് അനുകൂലമായി പ്രവർത്തിക്കുക, ഭക്തി ഇല്ലാത്തവരുമായുള്ള കൂട്ടുകെട്ട് ഒഴിവാക്കുക, ആചാര്യന്മാരുടെ പാത പിന്തുടരുക. ഈ 6 കാര്യങ്ങളാണ് ഭക്തിയുടെ സേവനത്തിന് വേണ്ടി പ്രോത്സാഹിപ്പിക്കുക.
ഭക്തിയെ പ്രോത്സാഹിപ്പിക്കുന്ന 6 കാര്യങ്ങളാണ് ഈ പറഞ്ഞത് അല്ലെ. അപ്പൊ ഒന്നാമത്തെ നമ്മൾ ഗുരുവിന് വേണ്ട യോഗ്യതകൾ 6 നമ്മൾ കണ്ടു. രണ്ടാമത്തെ ഭക്തിയെ നശിപ്പിക്കുന്ന 6 കാര്യങ്ങൾ കണ്ടു. മൂന്നാമത്തെ ഭക്തിയെ പ്രോത്സാഹിപ്പിക്കുന്ന 6 കാര്യങ്ങൾ. ഇത് നമ്മളൊരു ഗ്രൂപ്പാക്കി. അപ്പൊ ഈ ആദ്യത്തെ ഗ്രൂപ്പ് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ആദ്യത്തെ 3 വരുന്നത് ഗുരുവിന് വേണ്ട യോഗ്യതകള്, ഭക്തിയെ നശിപ്പിക്കുന്ന 6 കാര്യങ്ങള്, ഭക്തിയെ പ്രോത്സാഹിപ്പിക്കുന്ന 6 കാര്യങ്ങള്. ഇനി അടുത്തത് ഭക്തന്മാരെ കുറിച്ച്. 4ാമത്തെ നമ്മൾ പറഞ്ഞത് ഭക്തന്മാര് തമ്മിലുള്ള സ്നേഹം എങ്ങനെയാണ് കാണിക്കുന്നത്, അല്ലെങ്കിൽ ആ സ്നേഹത്തിന്റെ സ്വഭാവം എങ്ങനെയാണ്, ഭക്തന്മാര് തമ്മിലുള്ള സ്നേഹത്തിന്റെ അല്ലെങ്കിൽ പ്രേമത്തിന്റെ സ്വഭാവം എങ്ങനെയാണ് പ്രകടിപ്പിക്കുന്നത് അല്ലെങ്കിൽ കാണിക്കുന്നത്, അത് നമുക്ക് എങ്ങനെയൊക്കെ കാണിക്കാന്നുള്ളതാണ് 4ാമത്തെ ഉപദേശത്തിൽ പറയുന്നത്. ഇപ്പൊ നമ്മളെ കുടുംബങ്ങൾ തമ്മിലുള്ള സ്നേഹം കൂട്ടാൻ ചെയ്യുന്ന പോലെ തന്നെ. അതെന്താ നമ്മൾ പറഞ്ഞത്? ദദാതി പ്രതിഗൃഹണാതി ഗുഹ്യമാഖ്യാതി ഇന്നലെ ജസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു അത്. മാതാജി ഇന്നലെ ശ്ലോകം ഇടാന്ന് പറഞ്ഞിട്ട് ഇട്ടില്ലായിരുന്നു. അത് ശ്ലോകം എനിക്കില്ല. ഇന്നലെ അത് പറഞ്ഞോ ജസ്റ്റ്? ജസ്റ്റ് പറഞ്ഞായിരുന്നു. മാതാജി ഞാൻ ഇന്നലെ ലീവായിരുന്നു. ഞാൻ 2 ദിവസമായിട്ട് ഇല്ലായിരുന്നു. ജസ്റ്റ് പറഞ്ഞായിരുന്നു ഇന്നലെ അത് ആ ഭക്തിയുടെ. ഓക്കെ. ദദാതി പ്രതിഗൃഹണാതി ഗുഹ്യമാഖ്യാതി പൃച്ഛതി പുങ്ക്തേ ഭോജയതേ ചൈവ. ശ്ലോകം ഗ്രൂപ്പിലിട്ടുണ്ട്. ദദാതി പ്രതിഗൃഹണാതി ഗുഹ്യമാഖ്യാതി പൃച്ഛതി പുങ്ക്തേ ഭോജയതേ ചൈവ ഷഡ്വിധം പ്രീതി ലക്ഷണം. ഇവിടെ എന്താണ് ദദാതി? ദദാതി എന്ന് വെച്ചാൽ ദാനം ചെയ്യുന്നതാണ് ദദാതി എന്ന് പറയുന്നത്. പ്രതിഗൃഹണാതി എന്ന് വെച്ചാൽ എന്താണ്? തിരിച്ചു കിട്ടുന്നത് സ്വീകരിക്കണം. അപ്പൊ ദാനം ചെയ്യാൻ വേണം, തിരിച്ചു കിട്ടുന്നത് സ്വീകരിക്കാൻ വേണം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഗുഹ്യമാഖ്യാതി പൃച്ഛതി. ഗുഹ്യമാഖ്യാതി എന്ന് പറഞ്ഞാല് ഗുഹ്യമായിട്ടുള്ളത് രഹസ്യമായ സംഗതികൾ പറയാ. ഗുഹ്യമാഖ്യാതി പൃച്ഛതി, ഗുഹ്യം ആഖാതി ഗുഹ്യ പൃച്ഛതി. അപ്പൊ ഗുഹ്യമാഖ്യാതി എന്ന് വെച്ചാൽ രഹസ്യമായ കാര്യങ്ങൾ പറയുന്നത്. ഗുഹ്യ പൃച്ഛതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചോദിക്കുന്നത്, രഹസ്യമായ കാര്യങ്ങൾ ചോദിക്കുക. ഇപ്പൊ 2 കാര്യങ്ങളൊന്ന് ദദാതി ദാനം ചെയ്യുന്നു, ദാനം സ്വീകരിക്കുന്നു. രണ്ടാമത്തത് രഹസ്യമായ കാര്യങ്ങൾ പറയുന്നു, രഹസ്യമായ കാര്യങ്ങൾ ചോദിക്കുന്നു. ഭുങ്ക്തേ എന്ന് വെച്ചാല് ഭക്ഷിക്കുക, ഭക്ഷണം കഴിക്കുന്നു. ഭോജയതേ ചൈവ കഴിപ്പിക്കുന്നു. അപ്പൊ ഒന്ന് ഭുങ്ക്തേ കഴിക്കുന്നു ഭക്ഷണം, പിന്നെ കഴിപ്പിക്കുന്നു. ഷഡ്വിധം പ്രീതി ലക്ഷണം. ഇത് 6 കാര്യങ്ങളാണ് പ്രേമത്തിന്റെ സ്വഭാവം എന്ന് പറയുന്നത്. സ്നേഹത്തിന്റെ സ്വഭാവങ്ങൾ എന്ന് പറയുന്നത് ഈ 6 കാര്യങ്ങൾ. ഏതൊക്കെയാണ്? ദദാതി ദാനം കൊടുക്കുന്നു, ദാനം സ്വീകരിക്കുന്നു, രഹസ്യമായ സംഗതികൾ പറയുന്നു, രഹസ്യമായ സംഗതികൾ ചോദിച്ചു മനസ്സിലാക്കുന്നു. പിന്നെന്താണ്? പ്രസാദം കഴിക്കുന്നു, പ്രസാദം കഴിപ്പിക്കുന്നു. ഭുങ്ക്തേ എന്ന് വെച്ചാൽ കഴിക്കുക, ഭോജയതേ ചൈവ കഴിപ്പിക്കുന്നു. അപ്പൊ കഴിപ്പിക്കുകയും ചെയ്യും. അപ്പൊ ഈ 6 കാര്യങ്ങളാണ് എന്ത് ചെയ്യുന്നത്? ഭക്തന്മാര് തമ്മിലുള്ള ആ സ്നേഹത്തിന്റെ ലക്ഷണം എന്ന് പറയുന്നത്. ദാനം കൊടുക്കുക, ദാനം സ്വീകരിക്കുക, പിന്നെ രഹസ്യമായ കാര്യങ്ങള് പറയാ, രഹസ്യമായത് ചോദിച്ച് മനസ്സിലാക്കുക. രഹസ്യമായ കാര്യങ്ങൾ പറയാ, ചോദിച്ച് മനസ്സിലാക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ അല്ലെ, രഹസ്യമായിട്ടുള്ളത്, അതീന്ദ്രിയമായിട്ടുള്ള കാര്യങ്ങൾ ചോദിക്കുക, പറയാ, പിന്നെ ചോദിക്കുകയും ചെയ്യുക. പിന്നെന്താണ്? ഭുങ്ക്തേ ഭക്ഷിക്കുക, പ്രസാദം കഴിക്കുക, പ്രസാദം കഴിപ്പിക്കുക. ഈ 6 കാര്യങ്ങള് ഭക്തന്മാരുടെ പ്രീതി ലക്ഷണമാണ്. അതായത് ഭക്തന്മാര് തമ്മിലുള്ള ആ പ്രേമത്തിന്റെ അല്ലെങ്കിൽ സ്നേഹത്തിന്റെ ലക്ഷണങ്ങളായിട്ട് നമുക്ക് പറയാവുന്നതാണ്. ദാനം കൊടുക്കുന്നു, ദാനം സ്വീകരിക്കുന്നു, രഹസ്യമായ കാര്യങ്ങൾ പറയുന്നു, രഹസ്യമായത് ചോദിച്ചു മനസ്സിലാക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, ഭക്ഷണം കഴിപ്പിക്കുന്നു. ഈ 6 കാര്യങ്ങള് ഭക്തന്മാര് തമ്മിലുള്ള പ്രീതിയുടെ സ്വഭാവങ്ങളാണ്, സ്നേഹത്തിന്റെ ലക്ഷണങ്ങളാണ് അല്ലെങ്കിൽ സ്വഭാവങ്ങളാണെന്ന് പറയാം നമുക്ക്. ഹരേ കൃഷ്ണ, മനസ്സിലായോ? ഹരേ കൃഷ്ണ. മനസ്സിലായി മാതാജി, മനസ്സിലായി. കൃഷ്ണ, അപ്പൊ എന്തൊക്കെയാണിത് ഒന്ന് പറഞ്ഞേ? ദാനം ചെയ്യുക, തിരിച്ച് സ്വീകരിക്കുക, പിന്നെ രഹസ്യമായ കാര്യങ്ങൾ പറയുക, രഹസ്യമായ കാര്യങ്ങൾ ചോദിക്കുന്നത്, ഭക്ഷണം കഴിക്കുന്നത്, കഴിപ്പിക്കുന്നത്. ഈ 6 കാര്യങ്ങൾ ഭക്തന്മാരുടെ സ്നേഹത്തിന്റെ ലക്ഷണങ്ങളാണ്. ഒരാൾ കൂടി പറഞ്ഞേ. ദാനം കൊടുക്കുന്നു, ദാനം സ്വീകരിക്കുന്നു, പിന്നെ
രഹസ്യം പറയുന്നു, രഹസ്യം ചോദിക്കുന്നു, പ്രസാദം കഴിപ്പിക്കുന്നു, പ്രസാദം കഴിക്കുന്നു. ഈ ആറ് കാര്യം ഈ 6 കാര്യങ്ങളാണ് ഭക്തന്മാരും സ്നേഹപ്രകടനത്തിന്റെ ലക്ഷണങ്ങള്. ഒരാൾ കൂടി പറഞ്ഞേ. ഹരേ കൃഷ്ണ. ദാനം കൊടുക്കുക, ദാനം ചോദിക്കുക, പ്രസാദം കഴിക്കുക, പ്രസാദം കഴിപ്പിക്കുക, രഹസ്യമായ കാര്യങ്ങൾ പറയുന്നു, രഹസ്യമായ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കുന്നു. ചോദിക്കുന്നു. രഹസ്യമായ കാര്യങ്ങൾ രഹസ്യമായ കാര്യങ്ങൾ പറയുന്നു, പിന്നെ രഹസ്യമായ കാര്യങ്ങൾ ചോദിക്കുന്നു. അതെ, പറയണതും പറഞ്ഞു മനസ്സിലാക്കണതും ഒന്ന് തന്നെയല്ലേ. പറയുകയും ചെയ്യണു, ചോദിക്കുകയും ചെയ്യുന്നു. പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരാൾക്ക് പറഞ്ഞു കൊടുക്കണം. ചോദിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആരോടോ ചോദിക്കുന്നു. രണ്ട് വ്യത്യാസം. ചോദിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഈ 6 കാര്യങ്ങള് ഭക്തന്മാര് തമ്മിലുള്ള സ്നേഹത്തിന്റെ സ്വഭാവങ്ങളാണ്. ഒരാൾ കൂടി പറയാവോ? ദാനം ചെയ്യുക, തിരിച്ച് സ്വീകരിക്കുക, രഹസ്യമായ കാര്യങ്ങൾ പറയുക, രഹസ്യമായ കാര്യം ചോദിക്കുന്നു, പ്രസാദം കഴിക്കുന്നു, പ്രസാദം കഴിപ്പിക്കുന്നു. ഇതാണ് ഭക്തന്മാർ തമ്മിലുള്ള സ്നേഹത്തിന്റെ ലക്ഷണങ്ങൾ. അടുത്താള് പറഞ്ഞേ. ആരാ പറയാൻ പോയത്? ഒരു ഭക്തനും മറ്റൊരു ഭക്തനും തമ്മിലുള്ള സ്നേഹത്തിന്റെ ലക്ഷണങ്ങൾ: ദാനം കൊടുക്കുക, ദാനം സ്വീകരിക്കുക, രഹസ്യമായ കാര്യങ്ങൾ പറയുന്നു, രഹസ്യമായ കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കുന്നു, പ്രസാദം കഴിക്കുകയും പ്രസാദം കഴിപ്പിക്കുകയും ചെയ്യുന്നു. ഇതാണ് ഒരു ഭക്തനും മറ്റൊരു ഭക്തനും തമ്മിലുള്ള സ്നേഹത്തിന്റെ ലക്ഷണങ്ങൾ. ഹരേ കൃഷ്ണ. ഞാൻ പറയുന്നുണ്ട് മാതാജി, പക്ഷെ നെറ്റ് പോവാണ്. വേഗം പറയട്ടെ. ധനം കൊടുക്കുന്നു, ദാനം സ്വീകരിക്കുന്നു, രഹസ്യമായ കാര്യങ്ങൾ ചോദിക്കുന്നു, രഹസ്യമായ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുന്നു, പ്രസാദം ഭക്ഷിക്കുന്നു, പ്രസാദം കഴിപ്പിക്കുന്നു. ഇതാണ് ഭക്തന്മാർ തമ്മിലുള്ള സ്നേഹത്തിന്റെ ലക്ഷണങ്ങൾ. രഹസ്യമായ കാര്യങ്ങൾ ചോദിക്കുകയും ചെയ്യുന്നു, പറയുകയും ചെയ്യുക. അപ്പോഴല്ലേ രണ്ടും ആവുള്ളൂ. ചോദിക്കുന്നതും പറയുന്നതും തമ്മിൽ രണ്ട് വ്യത്യാസം. പിന്നെ ഭക്ഷണം കഴിക്കുന്നുണ്ട്, കഴിപ്പിക്കുന്നുണ്ട്. നമ്മൾ സ്വന്തം കഴിക്കുന്നുണ്ട്, നമ്മൾ മറ്റുള്ളവരെ കൊണ്ട് കഴിപ്പിക്കുന്നുണ്ട്. അതായത് നമ്മള് മറ്റുള്ള ഭക്തന്മാരെ വീട്ടിൽ പോയിട്ട് നമ്മൾ അവിടുന്ന് പ്രസാദം കഴിക്കും. നമ്മളെ വീട്ടിൽ വിളിച്ചിട്ട് അവർക്ക് പ്രസാദം കൊടുക്കും. അതാണ് കഴിക്കുകയും ചെയ്യുക, കഴിപ്പിക്കുകയും ചെയ്യുക എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഇനി ആരാ പറയുന്നേ? ഹരേ കൃഷ്ണ മാതാജി. ദാനം നൽകുക, ദാനം സ്വീകരിക്കുക, രഹസ്യമായ കാര്യങ്ങൾ പറയുക, രഹസ്യമായ കാര്യങ്ങൾ ചോദിച്ചറിയുക, പ്രസാദം കഴിക്കുക, പ്രസാദം കഴിപ്പിക്കുക. ഇതാണ് ഭക്തന്മാരുടെ പ്രീതി ലക്ഷണം. അതായത് പ്രീതിയുടെ സ്വഭാവങ്ങള്, സ്നേഹത്തിന്റെ. ഹരേ കൃഷ്ണ. ഇനി ആരാ പറയുന്നേ? ഷീബ മാതാജിയുടെ സൗണ്ട് പറഞ്ഞു. മാതാജി പറഞ്ഞു, ഫസ്റ്റ് പറഞ്ഞു. ഇനി ആരാ പറയാത്ത? എല്ലാവരും ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ദാനം ചെയ്യുന്നു, തിരിച്ചു കിട്ടിയത് സ്വീകരിക്കുന്നു, രഹസ്യങ്ങളായ സംഗതികൾ പറയുന്നു, രഹസ്യങ്ങളായ സംഗതികൾ ചോദിക്കുന്നു, ഭക്ഷിക്കുന്നു, ഭക്ഷിപ്പിക്കുകയും ചെയ്യുന്നു. ഇതാണ് ഒരു ഭക്തനും മറ്റൊരു ഭക്തനും തമ്മിലുള്ള സ്നേഹത്തിന്റെ 6 ലക്ഷണങ്ങൾ. ഹരേ കൃഷ്ണ. ഇനി ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ഇനി നമ്മൾ വായിക്കുന്നത്. മറ്റുള്ളവർക്ക് ദാനമായി സമ്മാനങ്ങൾ നൽകുക, ദാനമായി ലഭിക്കുന്ന സമ്മാനങ്ങൾ സ്വീകരിക്കുക, തന്റെ രഹസ്യങ്ങൾ വിശ്വാസപൂർവ്വം അറിയിക്കുക, തന്റെ ഉള്ളിലുള്ള സംശയങ്ങൾ വിശ്വാസപൂർവ്വം ചോദിച്ചു മനസ്സിലാക്കുക, പ്രസാദം സ്വീകരിക്കുക, പ്രസാദം നൽകുക എന്നീ 6 കാര്യങ്ങൾ ഒരു ഭക്തനും മറ്റൊരു ഭക്തനും തമ്മിലുള്ള സ്നേഹത്തിന്റെ ലക്ഷണമാകുന്നു. നമ്മളിപ്പോ പറഞ്ഞത് തന്നെ. ഇത് തന്നെയാണ് വീണ്ടും ഇവിടെ പറഞ്ഞിരിക്കുന്നത്. മറ്റു ഭക്തന്മാരുമായി കൂടിച്ചേർന്ന് ഭക്തി പ്രവർത്തനങ്ങൾ എങ്ങനെ നിർവഹിക്കാമെന്ന് ശ്രീ രൂപ ഗോസ്വാമി ശ്ലോകത്തിൽ പറയുന്നു. മുഖ്യമായും 6 തരം പ്രവർത്തനങ്ങളാണെന്ന് നമ്മൾ ഈ പറഞ്ഞ ദാനം ചെയ്യുന്നു, സന്തോഷപൂർവ്വം ഭക്തന്മാർ
പ്രതിഫലമായി നൽകുന്ന ദാനം സ്വീകരിക്കുന്നു. ഭക്തന്മാരുടെ മനസ്സ് തുറന്ന് കാണിക്കുന്നു. ഭഗവാനെ ഏകാന്തമായി സേവിക്കേണ്ടത് എങ്ങനെയെന്ന് ഭക്തന്മാരിൽ നിന്ന് ചോദിച്ചു മനസ്സിലാക്കുന്നു. ഭക്തന്മാർ തരുന്ന പ്രസാദത്തെ മാനിച്ച് സ്വീകരിക്കുന്നു. ഭക്തന്മാരെ പ്രസാദം നൽകി ആദരിക്കുക. പരമപുരുഷനെ നിവേദിച്ചതിന് ശേഷം ഭക്തൻ വിതരണം ചെയ്യുന്ന പ്രസാദം നാം സ്വീകരിക്കണം. അപ്പോ പ്രസാദം നമ്മൾ സ്വീകരിക്കേണ്ടത് എപ്പോഴും എങ്ങനെയാണ്? ഭഗവാന് നിവേദിച്ചതിന് ശേഷം, അപ്പോഴേ അത് പ്രസാദമാവുള്ളൂ അല്ലെ. അതാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. പരമപുരുഷനെ നിവേദിച്ചതിന് ശേഷം മാത്രം ഭക്തൻ വിതരണം ചെയ്യുന്ന പ്രസാദം നാം സ്വീകരിക്കണം. വിശുദ്ധ ഭക്തന്മാരെ നാം സ്വന്തം ഗൃഹത്തിൽ ക്ഷണിച്ചു വരുത്തി പ്രസാദം നൽകിയും മറ്റെല്ലാ വിധത്തിലും പ്രീതിപ്പെടുത്തണം. അപ്പൊ അതൊന്നും കൂടി ഡീറ്റെയിൽ ആയിട്ട് പറയാണ്. നമ്മൾ ഭക്തന്മാരെ നമ്മൾ വീട്ടിൽ വിളിച്ചു വരുത്തി അവർക്ക് എന്ത് ചെയ്ത് നൽകണം? പ്രസാദം നൽകിയിട്ട് അവരെ പ്രീതിപ്പെടുത്തണം. സാധാരണ സാമൂഹിക ജീവിതത്തിൽ പോലും സ്നേഹമുള്ള രണ്ട് സുഹൃത്തുക്കൾ തമ്മിൽ ഇതേ തരം വ്യവഹാരം ഒഴിച്ചുകൂടാത്തതാണ്. അപ്പൊ നമുക്കറിയാം, നമ്മുടെ ഇപ്പൊ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. അവിടെയും ഇതൊക്കെ നമ്മൾ ചെയ്തു പോകുന്നതാണ്. അപ്പൊ ഇസ്കോൺ എന്തിനാ സ്ഥാപിച്ചത്? ഇത്തരത്തില് ഭക്തന്മാർ തമ്മിലുള്ള ഈ 6 തരം കൈമാറ്റങ്ങൾ സുഗമമാക്കുന്നതിനാണ് ഇസ്കോൺ സ്ഥാപിച്ചത്. അപ്പൊ ഇതിലെല്ലാം വരുന്നുണ്ട് അല്ലെ. ഭക്തന്മാർ തമ്മിലുള്ള സ്നേഹപ്രകടനങ്ങൾ എല്ലാം വരുന്നുണ്ട്. ദാനം കൊടുക്കുന്നുണ്ട്, സ്വീകരിക്കുന്നുണ്ട്, രഹസ്യമായ കാര്യങ്ങൾ പറയുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. പിന്നെന്താണ്? ദാനം, പ്രസാദം, പിന്നെ ഭക്ഷിക്കുന്നുണ്ട്, ഭക്ഷിപ്പിക്കുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സുഗമമാക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് സ്ഥാപിച്ചത്? ഇസ്കോൺ സ്ഥാപിച്ചത്. ഇനി സംഘസംജായതേ കാമ എന്ന് പറയുന്നത് ഭഗവത്ഗീതയിലെ 2-ാം അധ്യായത്തിൽ 62-ാം ശ്ലോകത്തിൽ പ്രസ്താവിക്കുന്ന ഒരാളുടെ ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും അയാളുടെ കൂട്ടുകെട്ടിനനുസരിച്ച് രൂപപ്പെടുകയും വളരുകയും ചെയ്യുന്നു. അപ്പൊ സംഘസംജായതേ കാമ എന്നത് നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മൾ കൂട്ടുകെട്ട്, സംഘം എങ്ങനെയാണോ അതനുസരിച്ചാണ് നമ്മുടെ സ്വഭാവം, നമ്മുടെ ലക്ഷ്യങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങള് രൂപപ്പെടുന്നത്, വളരുകയും ചെയ്യുന്നത്. നമ്മൾ നല്ലൊരു കൂട്ടുകെട്ടാണെങ്കിൽ, നമ്മൾ ഭക്തന്മാരായിട്ട് കൂടാണെങ്കിൽ നമ്മുടെ ലക്ഷ്യം എന്താണ്? ഭഗവാനെ നേടാന്നുള്ളതാണ്. ഭൗതികമായ കൂട്ടുകെട്ടാണെങ്കിലോ കുറെ ലക്ഷ്യങ്ങൾ ഉണ്ടാവും നമുക്ക് അല്ലെ. പക്ഷെ ഒന്നും ശരിക്കും എത്തണമെന്നില്ല. പക്ഷെ നമ്മളെ ലക്ഷ്യം, അപ്പൊ നമ്മൾ എന്ത് ചെയ്യാണ്? നമ്മുടെ ലക്ഷ്യം ഭക്തന്മാരുമായിട്ടുള്ള കൂട്ടുകൂടുക. അപ്പൊ നമ്മുടെ ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും എന്തായിരിക്കും? ആ കൂട്ടുകെട്ടിനനുസരിച്ച് രൂപപ്പെടും. അതിനെയാണ് നമ്മൾ സംഘസംജായതേ കാമ എന്ന് പറയുന്നത്. എല്ലാ ജീവികളിലും കൃഷ്ണപ്രേമം നിത്യപ്രതിഷ്ഠിതമാണ്. ശ്രവണം, കീർത്തനം എന്നിവ കൊണ്ട് ഹൃദയം ശുദ്ധമായാൽ കൃഷ്ണഭക്തി സ്വാഭാവികമായും ഉണരും. നമ്മളെല്ലാം ഭഗവാന്റെ അംശമാണ്. നമ്മളൊക്കെ ഭഗവാന്റെ അംശമായത് കൊണ്ട് തന്നെ നമ്മളിൽ എല്ലാവരിലും എന്തുണ്ട്? ആ ഭഗവാനോടുള്ള ഒരു ഭക്തി, കൃഷ്ണഭക്തി സ്വാഭാവികമായിട്ടുണ്ട്. അപ്പൊ നമ്മൾ ശ്രവണം, കീർത്തനം ചെയ്യുമ്പോൾ അത് നമ്മുടെ ഉള്ളിൽ നിന്ന് അറിയാതെ പുറത്തേക്ക് വരികയാണ് ചെയ്യുന്നത്. ചിലർക്ക് പെട്ടെന്ന് വരുന്നു, ചിലർക്ക് സമയമെടുക്കുന്നു എന്നുള്ള വ്യത്യാസമുള്ളൂ. പക്ഷെ എല്ലാവരിലും എന്തുണ്ട്? ഭഗവാനോടുള്ള ഒരു പ്രേമം എല്ലാവരിലും ഉണ്ട്. ശ്രവണ കീർത്തനത്തിലൂടെ ഒരാളുടെ ഹൃദയം നേരിട്ട് ശുദ്ധീകരിക്കുന്നു. അപ്പൊ ശ്രവണ കീർത്തനത്തിന്റെ പ്രത്യേകത എന്താണ്? ഒരാളുടെ ഹൃദയത്തെ നേരിട്ട് ശുദ്ധീകരിക്കാൻ ഈ ശ്രവണ കീർത്തനം കൊണ്ട് സാധിക്കുന്നു. വിശുദ്ധ നാമം ഒരാൾ ജപിക്കുമ്പോൾ ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും ശുദ്ധീകരിക്കപ്പെടുന്നു. അപ്പൊ ഭഗവാന്റെ നാമം നമ്മൾ ജപിക്കുമ്പോൾ ഭൗതികമായിട്ടുള്ള മാലിന്യങ്ങളിൽ നിന്നെല്ലാം നമ്മൾ ശുദ്ധീകരിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. നമുക്ക് അറിയാനാണ് അല്ലെ, ഭൗതികമായ മാലിന്യങ്ങളിൽ നിന്നെല്ലാം നമ്മളെ ശുദ്ധീകരിക്കാൻ എന്തുകൊണ്ട് സാധിക്കും? ഭഗവാന്റെ നാമം കൊണ്ട് സാധിക്കും. അതിന് ഒരു വരി പറയുന്നത് ശിക്ഷാഷ്ടകത്തിലെ വരികളാണ് ഈ പറയുന്നത്. ചേതോദർപ്പണമാർജനം ഭവമഹാധാവാഗ്നി നിർവാപണം ശ്രേയ കൈരവ ചന്ദ്രികാ വിതരണം വിദ്യാവധൂ ജീവനം ആനന്ദാംബുദിവർദ്ധനം പ്രതിപദം പൂർണാമൃതാസ്വാദനം സർവാത്മസ്മസ്നപനം പരം വിജയതേ ശ്രീകൃഷ്ണ സങ്കീർത്തനം. എന്താ പറയുന്നത്? ചേതോദർപ്പണമാർജനം ഭവമഹാധാവാഗ്നി നിർവാപണം. അതായത് നമ്മള് എന്താ പറയാ, ശ്രീകൃഷ്ണ സങ്കീർത്തനം, ഭഗവാന്റെ കൃഷ്ണ സങ്കീർത്തനം നാമം ജപിക്കുന്നത് കൊണ്ട് നമുക്ക് എന്താ സംഭവിക്കുന്നത്? നമ്മുടെ ഉള്ളിൽ അടിഞ്ഞു കൂടിയിട്ടുള്ള എല്ലാ മാലിന്യങ്ങളും നീക്കാനായിട്ട് സാധിക്കുകയാണ്. ജന്മമരണ രൂപമായിട്ടുള്ള സംസാര സാഗരത്തിൽ നിന്ന്, ഭവസാഗരത്തിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടുത്താനായിട്ട്, അതായത് കാട്ടുതീ പോലെ അതിനെ കെടുത്താനായിട്ട് എന്തുകൊണ്ട് സാധിക്കാണ്? ശ്രീകൃഷ്ണ സങ്കീർത്തനം കൊണ്ട് സാധിക്കാണ്. അതായത് ചൈതന്യ മഹാപ്രഭു ഭഗവാന്റെ രഹസ്യ അവതാരമാണ്. ചൈതന്യ മഹാപ്രഭു ഒരു ഭക്തന്റെ രൂപത്തിലാണ് ഭഗവാൻ അവതരിച്ചത്. ചൈതന്യ മഹാപ്രഭു നമുക്ക് തന്നിരിക്കുന്ന ഈ 8 വരികൾ, അതായത് 8 പദ്യങ്ങളാണിത്.
8 ശ്ലോകങ്ങൾ. അതിന് അഷ്ടകം എന്ന് പറയുന്നത് എന്താണ്, ശിക്ഷാഷ്ടകം എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ആകെ ഈ 8 അദ്ദേഹത്തിന്റെ എല്ലാ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും ഉൾപ്പെട്ടിരിക്കുന്നത് ഈ ഒരു പദ്യത്തിലാണ്. ഈ 8 അഷ്ടകങ്ങൾ, ഈ അഷ്ടകങ്ങൾ അതാണ് ശിക്ഷാഷ്ടകത്തിലാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. ബാക്കി എല്ലാ നിർദ്ദേശങ്ങളും രൂപഗോസ്വാമിയിലൂടെയൊക്കെ നമുക്ക് കിട്ടാണ് ചെയ്തിരിക്കുന്നത്. അല്ലാതെ അദ്ദേഹം സ്വന്തമായിട്ട് നമുക്ക് തന്നിരിക്കുന്നത് ഈ ശിക്ഷാഷ്ടകം മാത്രമേ ഉള്ളൂ. അതിൽ പറഞ്ഞിരിക്കുന്നത് അദ്ദേഹത്തിന്റെ ദൗത്യങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം ഇതിൽ ഉൾപ്പെടുത്തിയിട്ട്. അപ്പൊ ശ്രീകൃഷ്ണ സങ്കീർത്തനം കൊണ്ട് നമ്മുടെ ഉള്ളിലെ പൊടിപടലത്തെ മുഴുവനും തുടച്ചു മാറ്റി നമുക്ക് ആ ജനന മരണ ചക്രത്തിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് നമുക്ക് സാധിക്കും. അതിനുള്ള ആ ശ്രീകൃഷ്ണ സങ്കീർത്തനം, പരം വിജയം ആയിട്ടുള്ള ശ്രീകൃഷ്ണ സങ്കീർത്തനം ആണ് നമ്മൾ ഇതിന് സഹായിക്കുന്നില്ല. സർവാത്മശമനം പരം വിജയതേ ശ്രീകൃഷ്ണ സങ്കീർത്തനം എന്ന് പറയുന്നത്. ആ ശ്രീകൃഷ്ണ സങ്കീർത്തനം നമ്മുടെ ഉള്ളിലെ ഹൃദയത്തിലെ മാലിന്യങ്ങളെ തുടച്ചു മാറ്റാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ കീർത്തനം ചെയ്യപ്പെടുന്നവൻ മാത്രമല്ല ശുദ്ധീകരിക്കപ്പെടുന്നത്, ഹരേ കൃഷ്ണ മന്ത്രം ശ്രവിക്കുന്നവനും എന്ത് സംഭവിക്കാണ്? ശ്രവിക്കുന്നവരുടെ ഹൃദയവും ശുദ്ധീകരിക്കപ്പെടുന്നു. അപ്പൊ ഭഗവാന്റെ ഹരേ കൃഷ്ണ മഹാമന്ത്രം, ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. കീർത്തനം കേൾക്കുന്നവൻ മാത്രമല്ല ശുദ്ധീകരിക്കുന്നത്, മന്ത്രം കീർത്തിക്കുന്നവൻ മാത്രമല്ല ശുദ്ധീകരിക്കുന്നത്, ശ്രവിക്കുന്നവൻ കേൾക്കുന്നവന് കൂടി എന്ത് വരാണ് അവിടെ? ശുദ്ധീകരണം സംഭവിക്കുകയാണ്. ശ്രവിക്കുന്ന ഒരാളുടെ ഹൃദയം ശുദ്ധീകരിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ഭഗവാൻ നാമങ്ങൾ സങ്കീർത്തനം ചെയ്യുകയോ പ്രചരിപ്പിക്കുകയോ ചെയ്യുന്നത് ഒരു ദാനകർമ്മത്തിന്റെ മഹത്തായ ദൃഷ്ടാന്തമാണ്. ഇനി ദാനം എന്താ പറയുക, ദാനം കൊടുക്കുകയോ സ്വീകരിക്കുകയോ ചെയ്യുന്നല്ല പറഞ്ഞത്. അപ്പൊ ഭഗവാന്റെ നാമം സങ്കീർത്തനം ചെയ്യുക അല്ലെങ്കിൽ പ്രചരിപ്പിക്കുന്നതും എന്താണ്? ഒരു ദാനകർമ്മമായിട്ടാണ് പറയുന്നത്. പിന്നെ യോഗികളെന്നും കർമ്മികളെന്നും പറഞ്ഞ് ദാനശീലരെന്നും പറഞ്ഞ് നടക്കുന്നവരുമായിട്ട് ഭക്തന്മാർ കൂട്ടുകൂടരുത്. നമ്മള് കഴിഞ്ഞതിലും പറഞ്ഞു അല്ലെ, യോഗികള് കർമ്മികൾ അവരായിട്ടൊന്നും കൂട്ടുകൂടാനായിട്ട് പാടില്ല. അതാണ് ആ ഭക്തന്മാരെന്ന് പറയുന്നത്. കൂട്ടുകൂടരുത്. മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യം പ്രാപിക്കാൻ ഒരാൾ യഥാർത്ഥ കൃഷ്ണാവബോധ പ്രസ്ഥാനക്കാരുമായിട്ട് ഇടപഴകണം. നമ്മുടെ ലക്ഷ്യം, പരമമായ ധർമ്മം എന്താണ്? ഭഗവത് സേവനം, ഭഗവാനെ പ്രാപിക്കുക, ഭഗവാന് സേവനം ചെയ്യാന്നുള്ളതാണ്. ആ ലക്ഷ്യം നമുക്ക് നേടണമെങ്കിൽ നമ്മൾ ആരെയാണ് കൂടേണ്ടത്? ഭക്തന്മാരുമായിട്ടാണ് കൂടേണ്ടത്. ഭാഗവതത്തിൽ പറയുന്നതാണ്, 1-ാമത്തെ സ്കന്ധം 2-ാം അധ്യായം 6-ാമത്തെ ശ്ലോകത്തില് പറയുന്നതാണിത്. ഏതാ പറഞ്ഞത്? സവൈ പുംസോ പരോ ധർമ്മ യഥോ ഭക്തി രഥോക്ഷജേ അഹൈതുകി അപ്രതീഹത ആത്മാ സുപ്രസീതതി. അതായത് ഒരു മനുഷ്യന്റെ പരമമായ ധർമ്മം എന്ന് പറയുന്നത് സവൈ പുംസം പരോധർമ്മ. പരോധർമ്മം എന്താണ്? യഥോ ഭക്തി അധോക്ഷജ. അധോക്ഷജ എന്ന് വെച്ചാൽ ഭഗവാന് സേവനം ചെയ്യുക എന്നുള്ളതാണ് ഒരു മനുഷ്യന്റെ പരമമായ ധർമ്മം. അതെങ്ങനെയായിരിക്കണം? അഹേതുകമായിരിക്കണം, അപ്രതീഹം യയാത്മ സുപ്രസീതി. അതായത് യാതൊരുവിധ തടസ്സങ്ങളും ഇല്ലാതെ വിഘ്നങ്ങളും ഇല്ലാതെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ പറ്റുന്നതായിരിക്കണം. ലാഭേച്ഛ ഇല്ലാതെ തടസ്സമില്ലാതെ ചെയ്യുന്നതായിരിക്കണം എന്ത്? ആ പരമമായ ധർമ്മം. അപ്പൊ എല്ലാവരുടെ പരമമായ ധർമ്മം, മനുഷ്യന്റെ ധർമ്മം എന്ന് പറയുന്നത് ഭഗവാന് സേവനം ചെയ്യുക എന്നുള്ളതാണ്. അതെങ്ങനാവണം? തടസ്സങ്ങളില്ലാതെ ലാഭേച്ഛയൊന്നും ഇല്ലാതെ സ്ഥിരമായിട്ട് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കണം. അതാണ് ഇവിടെ പറയുന്നത്. ഭാഗവതത്തിലെ ശ്ലോകത്തിൽ പറയുന്നതാണത്. സമാധാനവും ശാന്തിയും മൈത്രിയും ആഗ്രഹിക്കുന്ന ജനങ്ങൾ കൃഷ്ണാവബോധത്തിൽ അധിഷ്ഠിതമായ ധർമ്മവ്യവസ്ഥയെ അനുസരിക്കേണ്ടതാണ്. അപ്പൊ സമാധാനം ശാന്തി മൈത്രിയും ഒക്കെ ആഗ്രഹിക്കുന്ന ജനങ്ങൾ എന്ത് ചെയ്യണം? കൃഷ്ണാവബോധത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ധർമ്മവ്യവസ്ഥ അത് പാലിക്കേണ്ടത്, അനുസരിക്കേണ്ടത് അത്യാവശ്യമാണ്. കൃഷ്ണാവബോധം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്കറിയാം, സമാധാനവും ശാന്തിയും ആ ഒരു സ്നേഹബന്ധമൊക്കെ നമുക്ക് കിട്ടുന്നത് കൃഷ്ണാവബോധത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അല്ലെ. അപ്പൊ അത് പാലിച്ചു പോകേണ്ടത്, നമ്മൾ അനുസരിക്കേണ്ടത് അത്യാവശ്യമാണ്. മായാവാദികൾക്കും നാസ്തികർക്കും നാം ഒന്നും നൽകേണ്ടതില്ല, അവരിൽ നിന്നൊന്നും സ്വീകരിക്കേണ്ടതില്ല. അപ്പൊ മായാവാദികള് ഭഗവാനൊരു രൂപമില്ല എന്ന് പറയുന്നവരാണ്. ആസുരികവാദികള് ഭഗവാൻ ഇല്ല എന്ന് വിശ്വസിക്കുന്നവരാണ്. അപ്പൊ എങ്ങനെയുള്ളവരായിട്ട് നമുക്കൊന്നും സ്വീകരിക്കേണ്ട ആവശ്യമില്ല, അവർക്കൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. എപ്പോഴും ഭക്തന്മാരുമായിട്ട് കൂടിക്കഴിയണം. ഭക്തി സാധകങ്ങളായി യമനിയമങ്ങൾ പാലിക്കണം. ആചാര്യന്മാരുടെ പദവിന്യാസങ്ങൾ അനുസരിക്കണം. ആധ്യാത്മിക ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ
അനുസരണയോടെ ബുദ്ധിയോടെ അനുഷ്ഠിക്കുകയും വേണം. എപ്പോഴും നമ്മൾ എന്താ ചെയ്യേണ്ടത്? യമനിയമങ്ങൾ പാലിക്കുക, ഭക്തന്മാരുമായിട്ട് കൂടിക്കഴിയാൻ ശ്രമിക്കുക, യമനിയമങ്ങൾ പാലിക്കുക, ആചാര്യന്മാരുടെ കാലടിപാടുകൾ പിന്തുടരുക, ആധ്യാത്മിക ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കുക. ഇതൊക്കെ ബുദ്ധിയോട് അനുഷ്ഠിക്കുകയൊക്കെ ചെയ്യുക. ഇങ്ങനെയാണ് നമുക്ക് എന്തിലേക്ക് മുന്നേറാൻ പോയിക്കൊണ്ടിരിക്കുന്നത്? ഭക്തിയിലേക്ക് മുന്നേറിക്കൊണ്ട് ഇരിക്കുന്നത്. ദദാതി തത്വം അനുസരിച്ച് ഒരു മുതിർന്ന ഭക്തൻ തന്റെ സമ്പാദ്യത്തിന്റെ 50% ഈശ്വരനെയും ഈശ്വരന്മാരുടെ സേവിക്കുന്നതിന് ചെലവാക്കണം. ദദാതി, നമ്മൾ പറഞ്ഞല്ലേ ദദാതി പ്രതിഗൃഹണാദി അല്ലെ. ദദാതി എന്ന് വെച്ചാൽ എന്താണ്? ദാനം കൊടുക്കുക. ദാനം കൊടുക്കുക എന്ന് വെച്ചാൽ എന്താ പറഞ്ഞത്? ഒരു വ്യക്തി തന്റെ സമ്പാദ്യത്തിന്റെ 50% ആർക്ക് കൊടുക്കണം എന്ന് പറഞ്ഞത്? ഭഗവാൻ അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാരുടെ സേവനത്തിനാണ്ട് ഉപയോഗിക്കണം. ഇത് ആരാണ്? രൂപഗോസ്വാമി നമുക്ക് കാണിച്ചു തന്ന മാതൃകയാണ്. അദ്ദേഹം വളണ്ടറി റിട്ടയർമെന്റ് പോന്നപ്പോ അദ്ദേഹത്തിന് ഒരു ബോട്ട് നിറയെ സ്വർണ്ണ നാണയങ്ങളാണ് കിട്ടിയത്. അതില് അദ്ദേഹം 50% ഭക്തന്മാരുടെ അല്ലെങ്കിൽ ഭഗവാന് വേണ്ടിയിട്ടും 25% തന്റെ സ്വന്തം ആവശ്യത്തിനും 25% തന്റെ ബന്ധുക്കളുടെ ആവശ്യങ്ങൾക്കും വേണ്ടിയിട്ട് മാറ്റിവെക്കുക ചെയ്തത്. അപ്പൊ അങ്ങനെയാണ് രൂപഗോസ്വാമി നമുക്ക് മാതൃക കാണിച്ചത്. അപ്പൊ അത് പറഞ്ഞ പോലെ തന്നെ 50% ഭഗവാന്റെ ഭക്തന്മാരെ സേവിക്കുന്നതിനായിട്ട് ചെലവാക്കണം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദി കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരുദേവ് കി ജയ്, നിതായ് ഗൗര പ്രമാനന്ദേ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. ചെറിയതായിരുന്നു ഈ ശ്ലോകം. 2 എടുക്കാന്ന് വിചാരിച്ചതായിരുന്നു, പക്ഷെ നടന്നില്ല. നാളെ തൊട്ട് നോക്കാം, സമയത്തിന് തന്നെ ക്ലാസ് തുടങ്ങാനായിട്ട്. ഒരു കോഴ്സ് ഉണ്ട്, അത് കാരണം കൊണ്ട് ഇപ്പൊ കുറച്ചൊരു ടൈം ടേബിൾ കുറച്ചൊരു ടൈറ്റിൽ പോവാം. അതാണ് മെയിൻ ആയിട്ട് 2 ദിവസമായിട്ടൊരു പ്രശ്നം വരുന്നത്. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം ആദ്യം. ക്വസ്റ്റ്യൻ ആൻസറിൽ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? 4ാമത്തെ ഉപദേശം അല്ലെ. എന്താണ് പറയുന്നത് 4ാമത്തേല്? എന്താ പറയണത്? 6 കാര്യങ്ങൾ. എന്താണ്? ഒരു ഭക്തനും മറ്റൊരു ഭക്തനും തമ്മിലുള്ള സ്നേഹത്തിന്റെ ലക്ഷണങ്ങൾ എന്തെല്ലാം? എന്താണ്? ദാനം കൊടുക്കണം, ദാനം കൊടുക്കുക, ദാനം സ്വീകരിക്കുക, രഹസ്യമായ കാര്യങ്ങൾ പറയുക, രഹസ്യമായ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക, പ്രസാദം കഴിക്കുകയും പ്രസാദം കഴിപ്പിക്കുകയും ചെയ്യുക. ഇതാണ് ഭക്തന്മാർ തമ്മിലുള്ള സ്നേഹത്തിന്റെ 6 ലക്ഷണങ്ങൾ. 6 ലക്ഷണങ്ങൾ. ഇനി സംഘ സംജായതേ കാമ, അതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? നമ്മള് ഒരാളുടെ ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും അയാളുടെ കൂട്ടുകെട്ടനുസരിച്ച് നമ്മള് മാറുന്നു അല്ലെ. നമ്മൾ ഏത് സംഘത്തിലാണ് നമ്മളുള്ളത് അതിനനുസരിച്ച് നമ്മുടെ ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും മാറിക്കൊണ്ടിരിക്കുക. അതാണ് സംഘ സംജായതേ കാമ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ദദാതി തത്വം അനുസരിച്ച് ഒരു ഭക്തൻ ചെയ്യേണ്ടത് എന്താണ്? അദ്ദേഹത്തിന്റെ 50% ഈശ്വരനും ഈശ്വര ബാക്കി ഈശ്വര ഭക്തന്മാരെയും സേവിക്കുന്നതിന് ചെലവാക്കുക. 50% ഭഗവാനും വേണ്ടിയിട്ട് ചെലവാക്കുക. ഭഗവാൻ അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാര്, ഭഗവാന് വേണ്ടിയിട്ട് പറഞ്ഞ ഭക്തന്മാർ പെടുമല്ലോ, ചെലവാക്കുക എന്നുള്ളതാണ്, അതിന് നീക്കി വെക്കുക എന്നുള്ളതാണ് ദദാതി തത്വം അനുസരിച്ച് പറയുന്നത്. രൂപഗോസ്വാമി എങ്ങനെയാണ് അതിന് മാതൃകയാകുന്നത്? കിട്ടിയ സ്വർണ്ണനാണയം 50% ഭക്തന്മാർക്ക് കൊടുത്തു, 25% സ്വന്തം എടുത്തു, ബാക്കി 25 ബന്ധുക്കൾക്ക് കൊടുത്തു. അല്ലെ. അങ്ങനെയാണ് അദ്ദേഹം മാതൃക കാണിച്ചത്. നമ്മളൊക്കെ ആണെങ്കിലോ അല്ലെ? അതാണ് രൂപഗോസ്വാമി ആചാര്യന്മാരുടെ പ്രത്യേകത. നമ്മളിപ്പോഴും നമുക്കറിയാം, ഇപ്പൊ നമുക്ക് കൊടുക്കാൻ പറഞ്ഞാലും നമുക്ക് ഭയങ്കര പാടാ. 50% പോട്ടെ, എന്തെങ്കിലും വല്ലപ്പോഴും അമ്പലത്തിലേക്ക് കൊടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാലും നമുക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാ അല്ലെ. അതുകൊണ്ട് കുടുംബക്ഷേത്രങ്ങളിലൊക്കെ എങ്ങനെ ചെയ്യാ? നിർബന്ധമാക്കി വെക്കും, എന്തായാലും കൊടുത്തേ പറ്റൂ എന്നുള്ളത്. നമ്മൾ രജോ ഗുണത്തിലുള്ള കൊണ്ടാണ് നമുക്ക് എന്താ ഇനിയും ചെയ്യണം, വേണം എന്നുള്ളത്. നമ്മള് രജോ ഗുണത്തിൽ നിൽക്കുന്നത് കൊണ്ടാണ് നമുക്കത് സംഭവിക്കുന്നത്. നമ്മുടെ കുറ്റല്ല, രജോ ഗുണത്തിന്റെ കുഴപ്പമാണ് അല്ലെ. അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി സ്ഥാപിച്ചത് എന്തിനു വേണ്ടിയിട്ടാണ്? ഈ 6 കാര്യങ്ങള് സുഗമമായിട്ട് കൈമാറ്റം ചെയ്യാനായിട്ട്, ഭക്തന്മാര് തമ്മിലുള്ള സ്നേഹം
കൂട്ടാൻ വേണ്ടിയിട്ട് അല്ലെ. അതിനാണ് അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി സ്ഥാപിച്ചത്. ദാനം കൊടുക്കുക, സ്വീകരിക്കുക, പ്രസാദം ഭക്ഷിക്കുക, ഭക്ഷിപ്പിക്കുക, രഹസ്യമായ കാര്യങ്ങൾ ഭഗവാനെ കുറിച്ച് ചോദിക്കുക, പറഞ്ഞു കൊടുക്കുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്ത് സ്ഥാപിച്ചത്? അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി സ്ഥാപിച്ചത്. ഒരാളുടെ ഹൃദയം നേരിട്ട് ശുദ്ധീകരിക്കുന്നത് എങ്ങനെയാണ്? ശ്രവണം, കീർത്തനം, കീർത്തനം, ശ്രവണം, കീർത്തനം. എന്താ സെന്റൻസ് ആരും നോക്കിണ്ടായിരുന്നോ? ഭൗതികമായ ഒരാളുടെ ഹൃദയം ദാനമാണ് ചെയ്യുന്നത്. ശ്രവണം, കീർത്തനം കൊണ്ടും ഒരാളുടെ ഹൃദയം നേരിട്ട് ശുദ്ധീകരിക്കുന്നു. കീർത്തനത്തിലൂടെ. ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് ശുദ്ധീകരിക്കപ്പെടുന്നത് എപ്പോഴാണ്? ഭഗവാന്റെ ശ്രീകൃഷ്ണ സങ്കീർത്തനം കൊണ്ട്, ഭഗവാന്റെ നാമം ജപിക്കുമ്പോൾ, ഹരികൃഷ്ണ മഹാമന്ത്രത്തിലൂടെ ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് ശുദ്ധീകരിക്കപ്പെടുന്നത്. മനുഷ്യന്റെ പരമമായ ധർമ്മം എന്താണ്? പരമമായ ധർമ്മം സേവനം ചെയ്യുക, സേവനം ചെയ്യുക, ലാഭേച്ഛയില്ലാതെ ഭഗവാന്റെ സേവനം ലാഭേച്ഛയില്ലാതെ സേവനം ചെയ്യുക. ഭഗവാൻ സേവനം ചെയ്യുക എന്നുള്ളതാണ് പരമമായ ധർമ്മം. ഭഗവത് സേവനം, അതാണ് പരമമായ ധർമ്മം, ഭഗവത് സേവനം. ആത്മാവിന് സംതൃപ്തി കിട്ടുന്നത് എപ്പോഴാണ്? അത് എപ്പോഴാണോ നമ്മൾ ഈ പറഞ്ഞ പോലെ ലാഭേച്ഛയില്ലാതെ മാതാജി പറഞ്ഞത്, ആ ഭഗവത് സേവനം ലാഭേച്ഛയില്ലാതെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോ, തുടർച്ചയായിട്ട് വിഘ്നങ്ങളില്ലാതെ തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് എന്ത് കിട്ടുന്നത്? ആത്മാവിന് പരിപൂർണ സംതൃപ്തി കിട്ടുന്നത്. ലാഭേച്ഛയില്ലാതെ തടസ്സമില്ലാതെ ചെയ്യുമ്പോ ആത്മാവിന് എന്ത് കിട്ടും? ആത്മാവിന് സംതൃപ്തി ഉണ്ടാകും. അപ്പോഴാണ് ആത്മാവിന് സംതൃപ്തി ഉണ്ടാകുന്നത്. ഭഗവത് സേവനം ചെയ്യാം, പക്ഷെ തുടർച്ചയായിട്ട് ലാഭേച്ഛയില്ലാതെ ചെയ്യുമ്പോൾ